Hi friends, welcome to our channel Home Recipe World. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു കരുനാപ്പള്ളി സ്റ്റൈൽ ഒരു ചിക്കൻ ദം ബിരിയാണിയാണ്. നമ്മൾ കോഴിക്കോട് ദം ബിരിയാണി എന്ന് കേട്ടിട്ടുണ്ട്, തലശ്ശേരി ദം ബിരിയാണി എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഉള്ളൊരു വെറൈറ്റി ബിരിയാണിയാണിത്, കരുനാപ്പള്ളി സ്റ്റൈൽ ചിക്കൻ ദം ബിരിയാണി. അപ്പോൾ ഈ റെസിപ്പി ഉണ്ടാക്കുന്നത് എൻ്റെ ഇക്കയാണ്. അപ്പം ഇക്കേൻ്റെ രീതിയിലുള്ള ബിരിയാണിയുടെ റെസിപ്പിയാണ് അപ്പോൾ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കണ്ടു നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു കരുനാപ്പള്ളി സ്റ്റൈൽ ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഹായ് ഫ്രണ്ട്സ്, ഈ ഹായ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനാണ് ഈ ചാനൽ ഉടമസ്ഥൻ. ഒരിക്കലും അല്ല, ഇത് ലോ ലെവലാണ്, ലെവൽ. ഓക്കെ, ഇന്ന് എന്റെ ഭാര്യ എടുത്ത് പറഞ്ഞു ഒരു എന്തെങ്കിലും ഒരു സാധനം ഒരു ഡിഷ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ ചാനലിനകത്ത് കയറാനു. അപ്പൊ നമ്മൾ പണ്ട് ദുബായിൽ വന്ന സമയത്ത് ബാച്ചലറായിട്ട് താമസിച്ചപ്പോ കുറെ അത്യാവശ്യം കുക്കിംഗ് ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പൊ ആ സമയത്ത് നമ്മൾ ചെയ്തോണ്ടിരുന്ന ഒരു ചെറിയ വെള്ളിയാഴ്ചത്തെ വൃത്തിക്കൽ, അതായത് വ്യാഴാഴ്ച വൈകുന്നേരം ഫ്രണ്ട്സൊക്കെ റൂമിലൊക്കെ വന്നിട്ട് എല്ലാവരും കൂടെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കും. അപ്പൊ ഞാൻ അന്നൊരു ബിരിയാണി ഉണ്ടാക്കി എല്ലാവരും വൃത്തിക്കുമായിരുന്നു. അപ്പൊ അതാണ് ഇന്ന് ഒന്ന് ശ്രമിക്കുന്നത്, ഓർമ്മകളിൽ നിന്നും എടുക്കുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ സെറ്റപ്പിലൊക്കെ നോയാലോ. അതിനു മുമ്പ് എന്തായിരുന്നു, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ മറക്കരുത് പ്ലീസ്. ഓക്കെ, ഈ ബിരിയാണിയുടെ പേര്, ഈ ബിരിയാണിയുടെ പേരാണ്, അത് പറയാൻ മറന്നല്ല. ഇതിന് ഞാൻ വിളിക്കുന്ന പേരാണ് കരുനാഗപ്പള്ളി ചിക്കൻ ദം ബിരിയാണി. ഇതൊരു വെറൈറ്റി ബിരിയാണിയാണ് പേരുകൊണ്ടായിരിക്കും ഉദ്ദേശിക്കുന്നത് അല്ലേ? പേര് ശരിയാണ്, വെറൈറ്റി ആണ്. കാരണം ഞങ്ങള് കരുനാഗപ്പള്ളിക്കാരാണ്. കരുനാഗപ്പള്ളിയുടെ പേരിൽ എന്തെങ്കിലും ഒരു റെസിപ്പി വന്ന് കേട്ടതായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്നാ പിന്നെ കരുനാഗപ്പള്ളി ചിക്കൻ ബിരിയാണി എന്ന് ഞാൻ ഇതിനെ വിളിക്കും. ഏത്, മനസ്സിലായോ? ഓക്കെ, അപ്പൊ അതിന്റെ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിനകത്ത് വേറെ പ്രത്യേകത ഉണ്ട്, ഇതിനെ ഞാന് ഓമനപ്പേരായിട്ട് റൊണാൾഡോ ബിരിയാണി എന്ന് വിളിക്കും. കാരണം ഇത്തിരി ഹെൽത്തി ആയിട്ടുള്ള ഒരു ടൈപ്പ് ബിരിയാണിയാണ്. അങ്ങനെ പറയാൻ കാരണം അതിനകത്ത് ഒരുപാട് എണ്ണകളും അങ്ങനെ സാധനങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. നമ്മളതിന്റെ ഒരു പ്രൊസീജിയർ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അത് ഉള്ളിയൊക്കെ ജസ്റ്റ് വറക്കാൻ വേണ്ടിട്ട് കുറച്ച് എണ്ണ ഉപയോഗിക്കുന്നില്ലാണ്ട്. ഉള്ളി വറക്കുന്നത് ഇവിടെ ഞാൻ ഉള്ളിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളിയും സാധാരണ ബിരിയാണിക്ക് എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ. ഇതിപ്പോ ഞാൻ 1 കിലോ ചിക്കൻ എടുത്തിരിക്കണം. അപ്പൊ 1 കിലോ ചിക്കന് വേണ്ടിയിട്ട് 1 കിലോ ചിക്കന് വേണ്ടിട്ട് ഒരു 4 സവാള ഇത് വറുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, വറുത്തൊരു ബ്രൗൺ കളർ ആക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ആവശ്യത്തിന് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും പാകത്തിന് മാത്രമേ ഞാൻ എണ്ണ ഉപയോഗിക്കാറുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എന്ത് പറയുന്നത്, റൊണാൾഡോ ബിരിയാണി. അതായത് അധികം എണ്ണയൊന്നുമില്ലാതെ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ടാക്കുന്ന സാധനം, അത്രേ ഉള്ളൂ. അപ്പൊ എന്താ പറയാ, അത് വറുത്ത സാധനം നിങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. ഇനി ഇതാണ്ട, ഇതിനെ മെയിൻ ആയിട്ട് തക്കാളി ഉപയോഗിക്കുന്നുണ്ട്. തക്കാളി ഒരു 1 കിലോ ചിക്കൻ ആണെങ്കിൽ ഒരു 1 കിലോ അല്ല, 1 200 എന്തോ ഉണ്ടെന്ന് തോന്നുന്നു ചിക്കൻ. ഓക്കെ, 1 200 ചിക്കൻ ഒരു 4 തക്കാളി ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു നേരത്തെ എടുത്ത സവാളയുടെ കൂടെ തന്നെ ഒരു 2 സവാളയും കൂടെ, 2.5 സവാളയും ഉണ്ട്, അതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത് 3 കൂടെ ചതച്ച് ഇങ്ങനെ ചമ്മന്തിയാക്കി പോലെ വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പും, ഇതിന് ഞാൻ മല്ലിച്ചപ്പാന്ന് വിളിക്കുന്നത്, ഇതിന് എന്താ പറയണം, മല്ലിച്ചപ്പ്, മല്ലിയിലയും, പിന്നെ പുതിനയില, ഇത് രണ്ടും കൂടെ ഇങ്ങനെ കുനുകുനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളൊക്കെ മതി. ഓക്കെ, പിന്നെ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനകത്തധികം പൊടികളൊന്നും ഉപയോഗിക്കുന്നില്ല. ബിരിയാണിക്ക് സാധാരണ പൊടികളുടെ ആവശ്യം കുറവാണ്, അല്ലേ? കുറവാണ്. ഇതിനകത്ത് തീരെ പൊടി ഉപയോഗിക്കുന്നില്ല. സോ ലെറ്റ് അസ് ജമ്പ് ഇൻ ടു ദ കിച്ചൺ. കം ഓൺ, സാധനങ്ങളും ഒക്കെ വേണമെന്നുള്ളത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമുക്ക് ബിരിയാണി ഉണ്ടാക്കുന്നതിന്റെ കറക്റ്റ് പരിപാടിയിലേക്ക് കിടക്കാം. അപ്പൊ ഞാനിപ്പോ 2 പാത്രങ്ങൾ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്താണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ചെമ്പ്. ഓക്കെ, ഈ ചെമ്പ് ഇവിടെ വെക്കുക. ഇതിൽ ഞാൻ ചിക്കന്റെ മസാലകളൊക്കെ ജസ്റ്റ് ഉണ്ടാക്കും. എന്നിട്ട് ഇതിൽ ഞാൻ ചോറ് റെഡിയാക്കും, പിന്നെ നമ്മൾ ദമ്മടിക്കും. ഓക്കെ, ഇതാണ് ഇതിന്റെ പ്രൊസീജിയർ. സോ എത്രത്തോളം ക്വാണ്ടിറ്റി ഉണ്ടെന്ന് വെച്ചാല്, ചിക്കൻ ഒരു 1.5 to 1200 grams ഉണ്ട്. അതേപോലെ അരി എടുത്തേക്കുന്നത് 250 ml രണ്ട് കപ്പ് അരി. അത് ഞാൻ അരി എടുത്ത് പുതുക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 1/2 hour നേരത്തെ നമ്മൾ വെള്ളത്തിൽ പുതുക്കാൻ വെക്കണം, എങ്കിലേ ആ കറക്റ്റ് ഒരു അരിയൊക്കെ നല്ല പക്ക വന്ന് കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. ബിസ്മില്ല, രണ്ടടുപ്പിലും തീയൊക്കെ വെച്ച് ഒന്ന് കൈ ഇടിച്ചേ. അപ്പൊ നമ്മൾ അടുപ്പ് കത്തിച്ച് താണ്ട പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതൊരു റൊണാൾഡോ ബിരിയാണി എന്ന് പറയും.
റൊണാൾഡോ ബിരിയാണി എന്ന് പറയാൻ കാരണം കണ്ടില്ല. ഞാൻ ഈ തക്കാളി എടുത്തിട്ടാണ് ഇതിനകത്ത് ആദ്യം ഇട്ടത്. തക്കാളിക്കകത്ത് വെള്ളമൊക്കെ ഇറങ്ങി, അധികം എണ്ണയൊന്നും ഉപയോഗിക്കാതെ തന്നെ ആദ്യം തക്കാളി എടുത്താൽ കിട്ടും. അത് ചെറിയ ചൂടായി വരുമ്പോഴത്തേക്കിനെ തക്കാളിയിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് വെള്ളമൊക്കെ വന്നു. അപ്പൊ ഇനി ഒരു ശകലം വെള്ളം ഒരു ഇത്തിരി ഞാൻ ഒഴിച്ചു കൊടുക്കും, ഒരു വളരെ കുറച്ചേ ഉള്ളൂ ഞാൻ കാണിക്കാം. അപ്പൊ ഇനി ഞാനിപ്പോ നമ്മള് തക്കാളി ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ അകത്ത് അപ്പുറത്തെ അടുപ്പിലേക്ക് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ അകത്തേക്ക് കുറച്ച് മസാലകൾ ഇടണം. അപ്പൊ എത്രത്തോളം വെള്ളം വെക്കണം ആരെയും പറഞ്ഞില്ലല്ലോ. അത് രണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ല, രണ്ട് മെഷറിംഗ് കപ്പ്, രണ്ട് 250 ml രണ്ട് കപ്പ് അരിക്ക് ഒരു എത്ര അടിയിട്ട്, 3.5 അല്ലേ, 3.5 കപ്പ് വെള്ളത്തോളം അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. 3.5 കപ്പ് വെള്ളം, 2 to 3.5 അങ്ങനെ ഒരു കണക്ക് എത്ര ഉള്ളൂ. അത് കുതിരിയാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിന് അളവ് ഇത്രയും കുറവുണ്ട്. അപ്പോൾ 2 to 3.5 എന്ന് നൽകി ഞാൻ അവിടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ചൂടായി വരുമ്പോഴത്തേക്കും അതിനകത്ത് ഈ റോ മസാലകൾ, അതായത് ഇത് ബേലീവ്സ് ആണ് കേട്ടോ, വയനയിലല്ല, ബേലീവ്സ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനമാണ്, ബൈ സാധനം കാണാവോ. ഓക്കെ, ബേലീവ്സ് എന്നിട്ട് ഇടുക. പിന്നെ അത്യാവശ്യം ഡ്രൈ മസാലകൾ, അതായത് ഇതേ പിന്നെ ഈ സ്റ്റാറിൻ്റെ നക്ഷത്രത്തിൻ്റെ പേര് എന്തുവാടി, തക്കോലം അല്ലേ, ആ തക്കോലം ഇട്ടു, ബേലീവ്സ് ഇട്ടിട്ടുണ്ട്, ബേലീവ്സ് ഓൾറെഡി അതിനകത്ത് ഇട്ടു, തക്കോലം ഇട്ടു, ഒരു തക്കോലം, രണ്ട് തക്കോലം ഇട്ടു. പിന്നെ ഇതേ കറുവപ്പട്ട, കറുവപ്പട്ട ഓക്കെ, പിന്നെ ഒരു 7-8 ഏലക്ക ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു 8 കഷ്ണം ഗ്രാമ്പു, പിന്നെ ഒരു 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 കുറച്ച് കുരുമുളക് കണ്ടില്ലേ, ജസ്റ്റ് ഒരു കയ്യിൽ കൊള്ളുന്ന അത്രയും കുരുമുളക്, ഇതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം അതായത് കൊല്ലത്ത് തന്നെ ഇട്ട് കൊടുക്കുക, പൊടിക്കൊന്നും നിൽക്കണ്ട, പിന്നെ ബിരിയാണിക്കകത്ത് നമുക്കിങ്ങനെ പറക്കിയെടുക്കണം കുരുമുളകൊക്കെ. ഓക്കെ, അപ്പോൾ അതങ്ങനെ അവിടെ കിടന്ന് തിളക്കട്ടെ. അതിൻ്റെ കൂട്ടത്തിൽ ഞാനിവിടെ ഇത് നമ്മൾ നേരത്തെ തക്കാളി, തക്കാളി കാണാൻ പറ്റുന്നുണ്ടോ, തക്കാളി അങ്ങനെ തേണ്ട, ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇത് റൊണാൾഡോ സ്റ്റൈൽ ബിരിയാണിയാണ്. ഇനി ഈ തക്കാളിക്ക് അകത്ത് ചെറിയായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കണ്ടിട്ടുണ്ടോ. അപ്പം ഈ തക്കാളി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഞാൻ അതൊരു ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക, കാരണം വെള്ളം നമുക്ക് ഇത്തിരി ഉണ്ടെങ്കിൽ ബാക്കി മസാലകൾ, അതായത് പച്ച മസാലകൾ ഇതിനകത്ത് കിടന്നിട്ട് ഒന്ന് വെന്ത് കിട്ടത്തുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്നു ഇത് റൊണാൾഡോ ബിരിയാണിയാണ്, അതായത് അധികം പൊടികളോ എണ്ണകളോ ഒന്നും അധികം ഉപയോഗിക്കാത്ത വളരെ സിമ്പിളായിട്ടുള്ള ബിരിയാണി. അപ്പം ഇങ്ങനെ തക്കാളി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് അതിൻ്റെ അകത്ത് നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഒരു 7 പച്ചമുളക്, ഒരു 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 ഇത്രയുള്ള എന്താ പറയുക, ഒരു പൂണ്ട് വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, ഇഞ്ചി ഒരു വലിയ കഷ്ണം, അതും കൂടെ ഇതിങ്ങനെ ഇടുക കേട്ടോ. ഇതെല്ലാം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഞാൻ ആദ്യം ഇട്ടു, അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ബാക്കിയുള്ള സവാളയും കൂടെ ഇട്ട് കൊടുക്കാം, സവാളയും കൂടെ ഇടുകയാണ്. ഓക്കെ, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് ഇനി ഇത് നന്നായിട്ട് ഈ തക്കാളിക്കകത്ത് കിടന്ന് തക്കാളിയുടെ വെള്ളത്തിൽ, പിന്നെ നമ്മൾ ഉഷ കൊടുത്ത ഒരു ചെറിയ കുറച്ച് വെള്ളം ഉണ്ടല്ലോ, അത്രയും വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വഴുണ്ട് കിട്ടും. വഴുണ്ട് എന്ന് വെച്ചാൽ എന്തെങ്കിലും വെന്ത് കിട്ടും. റിമെമ്പർ, നമ്മളിതിനകത്ത് എണ്ണ ഒഴിക്കാതെയാണ് ഈ തക്കാളിയൊക്കെ വഴറ്റുന്നത്. ഓക്കെ, അതുകൊണ്ട് ഇതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു കുട്ടികളെ, എനിക്ക് ഈ ഹെൽത്തി ആയിട്ടുള്ള ആഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമാണ്, ഹെൽത്തി വേ ഓഫ് കുക്കിങ്സ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ അകത്തേക്ക് ഒരു ഒരു പിടി ഒരു പിടിയോളം ക്യാരറ്റ് കണ്ടില്ലേ, ഈ ചോറിനകത്ത് ക്യാരറ്റ് കിടക്കുന്നതാണ് ഒരു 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 സുഖമല്ലേ ബിരിയാണിക്കകത്ത്, അതുകൊണ്ട് അത് ഇങ്ങനെ ക്യാരറ്റ് ഇങ്ങനെ കുറച്ച് ഒരു ഒരു കൈ ഒരു കൈപ്പിടിയോളം അത്രേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. അപ്പം നമ്മൾ ഈ വെള്ളത്തിലോട്ടൊരു ഉപ്പിടണം ബിരിയാണിയുടെ വെള്ളത്തിലേക്ക്. അപ്പോൾ ഉപ്പിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഉപ്പൊരു ശകലം നേരിടില്ല, എന്നാലും ഒരുപാട് ഉപ്പ് കൂടാനും പാടില്ല. പിന്നെ ഈ ബാച്ചിലറായിട്ട് നമ്മൾ താമസിക്കുന്ന കാലഘട്ടം ഒരുമാതിരിപ്പെട്ട എല്ലാവരും ജീവിതത്തിലുണ്ടാവുമല്ലോ, അതായത് ഇപ്പം നമ്മൾ പഠന ആവശ്യത്തിനോ അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടോ ഇങ്ങനെ ഒറ്റപ്പെട്ട് താമസിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, അത് ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും ആരാണെങ്കിലും, അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ കുക്കിങ്ങൊക്കെ ഒരു എന്താ പറയുക ഒരു ബോണസായിരിക്കും. അന്നുണ്ടാക്കി പഠിച്ച എന്തൊക്കെയാണ് ഞാൻ ഈ കാണിക്ക് കൂട്ടുന്നത്, ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പഞ്ഞിക്കിടാവുള്ളൂ, എൻ്റെ ഭാര്യ പഞ്ഞിക്കിടരുത്, എൻ്റെ അപേക്ഷയാണ്. അപ്പം നമ്മുടെ ബിരിയാണിക്കുള്ള വെള്ളം അവിടെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെ,
ഞാൻ ആ വെട്ടിത്തിളക്കുന്ന ചെമ്പിലേക്ക് ബിരിയാണി അരി ഇടാൻ പോവാണ് സുഹൃത്തുക്കളെ. ഇടാൻ പോവാണ്. പിന്നെ എന്താ അരി അടിയത്? ജീരകശാല. ഇത് ആരാ ഈ പേരിട്ടതെന്ന് നന്നായിട്ട് അറിയാം. ജീരകമായിട്ടൊരു ബന്ധമില്ല. ഓക്കെ, അങ്ങനെ അരി ഇട്ട് ബിസ്മില്ല. അരി ഇട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു. അങ്ങനെ വേറൊരു കാര്യമുണ്ടേ, ഞാൻ ഈ വല്ലപ്പോഴൊക്കെയാണ് ഈ ഇതിലോട്ട് കയറുന്നത്. അപ്പോൾ ഏത് തവി വെച്ച് എങ്ങനെ ഇളക്കണമെന്നൊക്കെ എനിക്ക് വലിയ നിശ്ചയമൊന്നുമില്ല. അപ്പോൾ ഏതെങ്കിലുമൊക്കെ എടുക്കുമ്പോൾ പുറകിൽ നിന്ന് നിലവിളി കേൾക്കാം, അയ്യോ എൻ്റെ തവി എൻ്റെ പാൻ എന്നൊക്കെ പറഞ്ഞുണ്ട്. അതൊക്കെ ഇതിനകത്ത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഇത് ഒരു നാരങ്ങയുടെ നീരാണ്. ഞാൻ നേരത്തെ നമ്മൾ അരി ഇട്ടല്ലോ, അരിക്കകത്തേക്ക് ഈ നാരങ്ങാ നീര് ഒഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയായിരിക്കും. ബിരിയാണി ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ഇത് വലിയ കാര്യമൊന്നുമില്ല. ഞാൻ പറയുന്നത് എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. ഈ ബിരിയാണിക്കകത്ത് നമ്മൾ നാരങ്ങാ നീര് ഒഴിക്കുന്നത് വെച്ചാൽ അരി ഇങ്ങനെ ഒട്ടാതെ കിട്ടാനും പിന്നെ ഒരു അരിക്ക് നല്ലൊരു വെള്ള കളർ കിട്ടുമെന്നൊക്കെയാണ് എൻ്റെ ഭാര്യ എനിക്ക് പറഞ്ഞു തന്നത്. ഒട്ടാതെ കിട്ടാന്നുള്ളത് ഞാൻ പണ്ട് കേട്ടുള്ളത്. അപ്പം ബിസ്മില്ല, അത് ഒഴിക്കുകയാണ്. നേരത്തെ നമ്മള് വറുത്ത് വെച്ച സവാള ഇതായിരിക്കുണ്ട്. ഈ സവാള ഇപ്പം ഇവിടെ ഏകദേശം നമ്മുടെ മസാല സവാളയും തക്കാളിയും ഇഞ്ചിയും പച്ചവളം ഒക്കെ ഇറക്കിട്ടൊന്നും ഒന്നും വഴിണ്ടി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഒരു പകുതിയോളം വറുത്ത ഉള്ളി ഞാൻ ഇടുകയാണ്. നല്ല രസമില്ലാണ്. ഇങ്ങനെ അതും കൂടി ഇട്ടു. അപ്പം ഇതൊക്കെ ഒന്ന് ചൂടായി. ഏകദേശം ഇപ്പം സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ചിക്കനെ തട്ടാം. ഇനി ചിക്കൻ ഇടാൻ പോവാണ്. ചിക്കൻ്റെ കാലുകളിൽ പിടിച്ച് ഇങ്ങനെ താഴേക്ക് ചടിക്കും. അങ്ങനെ ചിക്കനെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കണം. ഒന്ന് ഇളക്കി കഴിയുമ്പോഴത്തേക്കിന് അതൊക്കെ ഒന്ന് ചൂടായി വെള്ളം കൂടെ ഒഴിക്കണം. ചിക്കൻ വേവാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനത്തെ വെള്ളം ഇറങ്ങും. എന്നാലും നമുക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഇതിലേക്ക് യോജിപ്പിച്ചിട്ട് മസാല റെഡി ആവാൻ വേണ്ടി. ഇതാണ് നമ്മുടെ ചിക്കൻ മസാല, ചിക്കൻ ബിരിയാണി, കരുനാഗപ്പള്ളി ചിക്കൻ ദം ബിരിയാണിയുടെ ചിക്കൻ മസാലയാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കാണുന്നത്. ചോറിൻ്റെ അകത്തേക്ക് ഞാനിപ്പോൾ നെയ്യ് ശകലം ഒരു ചെറിയ സ്പൂണോളം, ഒരു ടീസ്പൂണോളം നെയ്യ് ഒഴിക്കാൻ പോവാണ്. ഇതെന്ത് നെയ്യ് അടി? മിൽമാട നെയ്യ് അല്ലേ? ആ നെയ്യാണ് ഒഴിക്കുന്നത്. ഒഴിച്ചു എന്നിട്ട് ആ ചോറ് അടച്ചു വെക്കണം. ഇനി പ്രത്യേകിച്ച് അതിനകത്തോട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിൽ അതിങ്ങനെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ തന്നെ താനെ അവിടെ നിന്ന് വന്നോളും. തല നമ്മൾ ഇനി അടച്ചു വെക്കാം. അടച്ച് ആ അടപ്പ് വെച്ച് ഇങ്ങനെ ഇരുന്നിട്ട് ലോ ഫ്ലെയിമിൽ അത് കയ്യേറിന് വന്നോളും. ഒരു 15 മിനിറ്റോളം കുക്ക് ചെയ്താൽ അത് വന്നോളും. അരി ഞാൻ അടച്ചു വെച്ചു. അപ്പം അരി അങ്ങനെ അരിയോട് ഇനി വലിയ ശ്രദ്ധയൊന്നും വേണ്ട. അത് പയ്യെ ലോ ഫ്ലെയിമിൽ, ലോ ഫ്ലെയിം അല്ലേ, ലോ ഫ്ലെയിമിൽ അത് അങ്ങനെ ഇരുന്നിട്ട് പയ്യെ പയ്യെ അരി വന്നോളും. അരിയെ കൂട്ടിട്ട് ബേജറാവണ്ട. എൻ്റെ മണ്ടക്കിലെ കുഴവി എന്തേടി? ഇതാണ് കുഴവി. നമ്മുടെ പെരനാപ്പള്ളിക്കാർ കുഴവി എന്നാണ് പറയണത്. ഇതേ ഇതെടുത്ത് വച്ചിരിക്കണ മല്ലിയിലയും പുതിനയിലയാണ്. ഒരു കുറച്ചതിനകത്ത് ഇട്ടിട്ട് ഒന്നുകൂടി ഇളക്കി ഞാൻ ചിക്കനെ അടച്ചു വെക്കാൻ പോകണം. അപ്പം നമ്മൾ ചിക്കനൊക്കെ ഏകദേശം ഒരു 3/4 വേവോളം ആയിട്ടുണ്ട്. അപ്പം എന്താ ചെയ്യുക? ഗരം മസാല ഞാൻ ഇങ്ങനെ പൊടിച്ച് വെച്ചേക്കണ കുറച്ച് ഗരം മസാലയുണ്ട്. ഒരു ചെറിയ സ്പൂൺ, ടീസ്പൂൺ അല്ലേ ഇടിയത്, ഒരു ടീസ്പൂൺ ഗരം മസാല അതിലേക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് ഹാർഷായിട്ട് ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞാൽ ചിക്കൻ പൊടിഞ്ഞു പോകും അല്ലേ? ഓക്കെ, അപ്പം നമ്മുടെ ചോറൊക്കെ റെഡിയായി എന്ന് തോന്നുന്നു. നോക്കി നോക്കാം. ചോറിങ്ങനെ ചെറിയ ഫ്ലെയിമിലൊക്കെ കിടന്ന് അത്യാവശ്യം കുക്കായി. 90% കൂടുതൽ കുക്കായിട്ടുണ്ട്. ചോറ് അത്യാവശ്യം 90% വെന്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ദം കസരത്തുകളാണ്. ദം കസരത്തുകൾ ഇനി ദം നമ്മൾ വീട്ടിനകത്തൊക്കെ ദമ്മിടുമ്പോൾ ഈ നാട്ടിൻപുറത്തിടുമ്പോൾ നല്ല ചിരട്ടയൊക്കെ അരിച്ച് അതിൻ്റെ മണ്ടയ്ക്ക് അല്ലെ ചെമ്പിൻ്റെ മണ്ടയ്ക്ക് എന്തൊക്കെയാ മൈദാമൊക്കെ കുഴച്ച് വെച്ചിട്ടുള്ള പരിപാടി ഉണ്ടല്ലോ, അതൊന്നും നമ്മൾ വീട്ടിൽ എളുപ്പമല്ലല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ അകത്ത് എങ്ങനെ ദമ്മിടാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ ചുമ്മാ പറയുന്നുള്ളൂ. ഞാൻ ദമ്മിടാൻ വേണ്ടി അടുപ്പ് വെച്ചിരിക്കുകയാണ് വീണ്ടും. ബിസ്മില്ല. അപ്പോൾ അടുപ്പ് കത്തിച്ചു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഒരു പാൻ പരന്ന പാൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ആ വെള്ളം ഇങ്ങനെ ഇതിൻ്റെ ഒരു കാൽ ഭാഗത്തോളം വെള്ളം എടുക്കുക. എന്നിട്ട് അതിങ്ങനെ വെള്ളം ചിലയിടത്ത് തിളച്ചോട്ടെ.
ചിക്കൻ ഒക്കെ കുക്കായി വന്നതിനെ ഞാൻ ദമ്മിടാൻ പോകുന്ന പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. അത് അതിനകത്തൊരു കാൽഭാഗം വെള്ളമുണ്ട്, കണ്ടില്ല? ആ ദം പാത്രത്തിനകത്ത് ഒരു കാൽഭാഗം വെള്ളം. ഇനി ചിക്കൻ വെച്ചു. ചിക്കൻ്റെ അകത്ത് ചെറിയൊരു സെമി ഗ്രേവി പോലെ അടങ്ങണ്ട. അതിനി ദമ്മൊക്കെ ആയി ചോറും ആ ഇരിക്കുന്ന ഗ്രേവി ഒക്കെ ആയിട്ട് ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് ആഹാ നല്ലൊരു മണമൊക്കെ വരും. ഇപ്പം ശതമാനം കുക്കായ ചോറ് ഇതേ അപ്പുറത്തെ അടുപ്പിലേക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിനെ ദമ്മിടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ കളറ് വേണമെന്നുള്ള ആൾക്കാർക്ക് ഇതേ ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടി വെള്ളമാണത്, മഞ്ഞപ്പൊടി ജസ്റ്റ് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാണ്. ചിലർക്ക് കളറ് വേണമെന്നില്ല, എനിക്ക് കളറുള്ളത് ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നേ ഉള്ളൂ. പിന്നെ വേണ്ടത് മല്ലിച്ചപ്പ്. ബാക്കി നേരത്തെ അരിഞ്ഞ് വെച്ചതിൻ്റെ ബാക്കി മല്ലിച്ചപ്പ് ഇതാ ഇട്ടിരിപ്പുണ്ട്, ഉണ്ടോ? മല്ലിയില പുതിനയില എല്ലാം കൂടെ അരിഞ്ഞത്. 90% വെന്ത ചോറിനെ ഇങ്ങനെ അല്പാൽപ്പമായി കോരി നമ്മൾ ആ ചിക്കൻ്റെ പുറത്തേക്ക് തട്ടും. പൊട്ടോണ്ടി അങ്ങനെ അങ്ങനെ തട്ടിയിട്ട് നല്ല ഒരേ അളവിൽ ഒരേ ലെവലിൽ ഇങ്ങനെ നിറച്ചു വെക്കണം. ഒരു അത്യാവശ്യം ഒരു ലെയറോളം ചോറ് അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി അതിൻ്റെ പുറത്ത് നമ്മുടെ അലങ്കോലപ്പണികൾ എന്താണ്, നമ്മുടെ അലങ്കോലപ്പണികൾ തുടങ്ങുകയാണ്. എന്താണ്ട ആ ഉള്ളി പൊരിച്ചതൊക്കെ അതിൻ്റെ പുറത്ത് ചെറുതായിട്ട് വിതറുക. ഇനി ഒരു ഭീകരതയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് മല്ലിച്ചപ്പും ഒക്കെ ഇട്ടിട്ട് ഞങ്ങൾ ഉഷാറാക്കട്ടെ. മല്ലിച്ചപ്പൊക്കെ കുറച്ചൊക്കെ ഇട്ട് ഇനി അണ്ടിപ്പരവും മുന്തിരിയും കൂടെ വിതറാം. മഞ്ഞപ്പൊടി ഒരുപാട് ഒഴിക്കണ്ട, ഒരുപാട് ഒഴിച്ചു കഴിഞ്ഞാൽ ബ്രസീൽ ഫുട്ബോൾ ടീം പോലെ ആയിരുന്നു, അതുകൊണ്ട് അത് വേണ്ട. ബാക്കി വന്ന ചോറ് ഒന്നും കൂടെ ഒരു ലെയറും കൂടെ അങ്ങിട്ട് നമ്മുടെ ദമ്മടി അങ്ങനെ ചെയ്യാം. ഓക്കെ, അങ്ങനെ ദമ്മൊക്കെ വേണ്ട. ഇടയ്ക്കൊക്കെ നമ്മൾ ഈ കുക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ആഹാരത്തോടൊക്കെ പുതിയൊരു ബഹുമാനം. വേണമെന്നുള്ളവർക്ക് ഇത് പൈനാപ്പിൾ എസൻസ് ആണ്. ഇങ്ങനെ കുറച്ചൊരു അടപ്പെടുത്ത് അതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ പൈനാപ്പിളിൻ്റെ മണമൊക്കെ വരും. ഇവിടെ പൈനാപ്പിള് നാളെ പൈനാപ്പിൾ കിട്ടാനില്ല, ലോക്ക്ഡൗൺ ഒക്കെ ആയത് കാരണം. ശരിക്കും പൈനാപ്പിൾ ഇടുമ്പോൾ കിട്ടുന്ന ഒരു മണം ഉണ്ടല്ലോ, അതാണ് ശരിക്കും നല്ല മണം. അങ്ങനെ അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം തൽക്കാലം ഇതൊക്കെയാണ്. എല്ലാ ഹോളും ഒരു അലുമിനിയം ഫോയിലൊക്കെ ഇട്ട് അതിൻ്റെ പുറത്ത് വെച്ച് നല്ല എയർ ടൈറ്റ് ആയിട്ട് അടച്ചു കഴിഞ്ഞാൽ ഇനി ഒരു 15-20 മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദം ബിരിയാണി, അതായത് നേരത്തെ ഞാൻ പറഞ്ഞ കരുനാഗപ്പള്ളി റൊണാൾഡോ സ്റ്റൈൽ ദം ബിരിയാണി, ചിക്കൻ ബിരിയാണി. റൊണാൾഡോ സ്റ്റൈൽ എന്ന് പറയാൻ കാരണം ഹെൽത്തി ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ടൊരു പേരിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ താങ്ക് യു. ഹായ്, അപ്പോൾ നമ്മുടെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചെമ്പ് ദമ്മായിട്ടിരിക്കുന്നുണ്ട. ഇങ്ങനെ പയ്യെ സൂക്ഷിച്ചു വെച്ചു. അപ്പൊ നമുക്ക് ബിരിയാണി, ഇതിന്റെ പേരെന്താണ്? കരുനാഗപ്പള്ളി ചിക്കൻ ദം ബിരിയാണി അഥവാ റൊണാൾഡോ ബിരിയാണി, അങ്ങനെയുള്ള പേര്. അപ്പൊ നമ്മുടെ ബിരിയാണി ഞാൻ അങ്ങനെ ദമ്മ് പൊട്ടിക്കാൻ പോവാണ്. ബിസ്മില്ല. അപ്പൊ നമ്മുടെ കരുനാഗപ്പള്ളി ദം ബിരിയാണിയെ ഞാൻ പൊട്ടിക്കാൻ പോവാണ്. ബിസ്മില്ല. എങ്ങനെയുണ്ട് ബിരിയാണി, കാണാൻ കൊള്ളാവോ? എങ്ങനെയുണ്ട് ഈ ബിരിയാണി? നീ ക്യാമറമാനായിട്ട് സംസാരിക്കുകയോ ചെയ്യാം കേട്ടോ. എങ്ങനെയുണ്ട്, കൊള്ളാ? അങ്ങനെ നമ്മുടെ ദം ബിരിയാണി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഏകദേശം അല്ല, റെഡി ആയിട്ടുണ്ട്. ഇനി അതിനെ നല്ലൊരു പാത്രത്തിലൊക്കെ എടുത്ത് ഞം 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 ബിരിയാണി ദം പൊട്ടിച്ചു കഴിഞ്ഞാല് നമ്മൾ ആദ്യം ചെയ്യേണ്ട പണി എന്ന് വെച്ചാല് ബിരിയാണി ദമ്മിനകത്ത് നിന്ന് നമ്മുടെ റൈസ് ഭാഗത്തിന്, അതായത് മേൽഭാഗം ചോറ് നമ്മൾ ഈ കല്യാണത്തിലൊക്കെ ചെല്ലുമ്പോൾ കണ്ടിട്ടില്ലേ, ചോറ് ഇങ്ങനെ ദമ്മ് പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നു, ഇറച്ചി അതിൻ്റെ അടി കിടക്കുന്നു. അങ്ങനെയാണ് ഞാനും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ കാസറോൾ പാത്രത്തിലേക്ക് നമ്മൾ റൈസിനെ അങ്ങോട്ട് മാറ്റി എടുക്കുകയാണ്. അതായത് റൈസ് നിങ്ങൾ കണ്ടോ, അത് ഉണ്ടോ നല്ല 1, 2, 3, 4 എന്ന് എണ്ണി എടുക്കാം അല്ലേ. മഷാല്ലാ, അതുണ്ട്. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ കൂട്ടുന്ന പറയുന്നു. അങ്ങനെ ഈ റൈസിനെ നമ്മൾ ഒരു കാസറോൾ പാത്രത്തിലേക്ക് മാറ്റുന്നു. എന്നിട്ട് മസാല പുരണ്ട ചോറും ഇറച്ചി അടിയിലുള്ള ഇറച്ചി ഭാഗത്ത് വേറെ പാത്രത്തിലേക്ക് മാറ്റും. അപ്പം നമുക്ക് എല്ലാം കൂടെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കത്തില്ല. കസ്റ്റമേഴ്സിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കുഴച്ച് തിന്നുകയും ചെയ്യാം. അപ്പൊ നിനക്ക് രണ്ട് കസ്റ്റമറേ ഉള്ളൂ. ഇവിടെ അപ്പുറത്ത് ഈ ബാളം കേൾക്കുന്നത് ആണ് മെയിൻ കസ്റ്റമർ ഇവിടുത്തെ ചേട്ടല്ല. അങ്ങനെ മേളിലുള്ള ചോറ് നമ്മളങ്ങട് മാറ്റും. എന്നിട്ട് പക്ഷെ ഞാൻ വെക്കുന്ന ബിരിയാണിയുടെ ഒരു മണമൊന്നും വന്നില്ല.
നിന്റെ മൂക്കടഞ്ഞിരിക്കുന്നുണ്ടോ? നീ വെക്കുന്ന ബിരിയാണിക്ക് ആ ഒരു സൈസ് അല്ല ഇത്. ഇത് ഹെൽത്തി ബിരിയാണിയാണ്. കണ്ണി കണ്ട മണവും ഇതിനകത്തുനിന്ന് വരില്ല. അതിനകത്ത് നല്ല സൂപ്പർ മണം വരും. നമ്മളെ റൈസ് എല്ലാം നാടെ മാറ്റിയിട്ടുണ്ട്. ഇനി അടിയിലുള്ള ഇറച്ചിയും ചോറെല്ലാം മാറ്റി ഇനി ആ റൈസ് പെരണ്ട ഇറച്ചി അത് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളത് അത് നമ്മൾ വേറൊരു പാത്രത്തിൽ മാറ്റുന്നു. ഓക്കെ, അപ്പൊ കുറച്ച് നേരം കൂടെ ബിരിയാണി നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. അപ്പൊ ബിരിയാണി മേലുള്ള എന്റെ ഈ ഗുസ്തി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്റെ ഈ ബിരിയാണിയുടെ പേരാണ് കരുനാഗപ്പള്ളി ചിക്കൻ ദം ബിരിയാണി. സലീമിക്കാന്റെ ബിരിയാണി അതീവനെ അങ്ങനെ പറഞ്ഞു. എന്നാലും നമ്മുടെ പേര് കരുനാഗപ്പള്ളി ബിരിയാണി എന്ന് പറഞ്ഞ ബിരിയാണി ഇതുവരെ കേട്ടില്ല. എന്നാ പിന്നെ അങ്ങനെ നടക്കട്ടെ, കരുനാഗപ്പള്ളി ചിക്കൻ ദം ബിരിയാണി. ഓക്കെ, അപ്പോ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താണ് ഷെയർ ചെയ്യോ, ലൈക്ക് ചെയ്യോ, ഷെയർ ചെയ്യാൻ ബെല്ലൈക്കണം ഞെക്കിക്കോ. ബൂം.